ഉപതെരഞ്ഞെടുപ്പിൽ തൃശൂർ പൂരം രാഷ്ട്രീയായുധമാക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് തിരിച്ചടിയായിരിക്കുകയാണ് എക്സ്പ്ലോസീവ് നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി. പൂരം വെടിക്കെട്ടിന് തടസ്സമാകുന്ന ഭേദഗതിക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെറുവിരൽ അനക്കിയില്ല എന്ന ആക്ഷേപവും ഉയരുകയാണ്. വിഷയം ചർച്ച ചെയ്യാനോ കേന്ദ്രത്തിലെ ബിജെപി സർക്കാർ കൊണ്ടുവന്ന നിയമത്തെ വിമർശിക്കാനോ പ്രതിപക്ഷ നേതാവും യുഡിഎഫും തയ്യാറല്ല എന്നതും പ്രത്യേകത. വെടിക്കെട്ടുപുരയിൽ നിന്നും 200 മീറ്റർ അകലെ വേണം വെടിക്കെട്ട് നടത്താനെന്നതാണ് പുതിയ കേന്ദ്ര നിയമത്തിലെ പ്രധാന നിബന്ധന. 45 മീറ്റർ എന്ന ദൂരപരിധിയാണ് കേന്ദ്ര സർക്കാർ 200 മീറ്ററാക്കി ഉയർത്തിയത്. വീണ്ടും 100 മീറ്റർ കൂടി അകലെ മാത്രമേ കാണികൾക്ക് നിൽക്കാനാവൂ. ഇതോടെ തേക്കിൻകാട് മൈതാനിയിൽ നിന്നല്ല, തൃശൂർ റൗണ്ടിൽ പോലും പൂരം നടത്താൻ കഴിയില്ല. പൂരത്തിനുള്ള നിയന്ത്രണം കുറയ്ക്കുമെന്ന് അവകാശപ്പെട്ട് വോട്ടുതേടി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന ആക്ഷേപമുണ്ട്. 100 മീറ്റർ ദൂരപരിധി 45 മീറ്ററാക്കി കുറയ്ക്കുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വാഗ്ദാനം. എന്നാൽ നിയമഭേദഗതിയോടെ അതാണ് 300 മീറ്ററായി ഉയർന്നത്. ചുരുക്കത്തിൽ തൃശൂർ പൂരം വെടിക്കെട്ട് ഇനി നടത്താൻ കഴിയില്ല എന്നതാണ് പുതിയ സാഹചര്യം. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും സംസ്ഥാന ബിജെപി നേതൃത്വത്തെയും ഒരുപോലെ വെട്ടിലാക്കി. കേന്ദ്ര നടപടി തൃശൂർ പൂരത്തെ പ്രതിസന്ധിയിലാക്കിയതായി കാണിച്ച് സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയെ സമീപിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ വിഷയത്തിൽ ഇടപെടണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയം പുറത്തിറക്കിയ ഒക്ടോബർ 14 പുറത്തിറക്കിയ അപകടകരമായിട്ടുള്ള ഉത്തരവിനെതിരായി പ്രത്യേകമായിട്ട് ഒരു കത്തെഴുതിയതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്താനുമാണ് തൃശ്ശൂർ അഭിമാനപൂർവം അവതരിപ്പിക്കുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടിൻ്റെ എല്ലാ വിധത്തിലുള്ള ഭംഗിയും ഇല്ലാതാക്കാനും നിലവിലുള്ള മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടാൽ കരിമരുന്ന് പ്രയോഗം നടത്താൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു നിലപാടാണ്. നിലവിലുണ്ടായിരുന്ന നിയമം മൂലമുള്ള നിയന്ത്രണങ്ങളായിരുന്നു കഴിഞ്ഞ തവണ പൂരത്തെ പ്രതിസന്ധിയിലാക്കിയത്. എന്നാൽ സംസ്ഥാന സർക്കാരിന് മേൽ പഴിചാരി ബിജെപിയും സുരേഷ് ഗോപിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നേട്ടമാക്കി. നിയന്ത്രണങ്ങൾ നീക്കുമെന്ന് പ്രഖ്യാപിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ പൂരം നടത്താനാവാത്ത വിധം നിയമം കർശനമാക്കി എന്നതാണ് വൈരുദ്ധ്യം. ബിജെപി സർക്കാരിൻ്റെ ഈ വൈരുദ്ധ്യ നിലപാടിനെ വിമർശിക്കാൻ കേരളത്തിലെ യുഡിഎഫും തയ്യാറായിട്ടില്ല. സാലി മുഹമ്മദ്, കൊച്ചി.